Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 हरे कृष्णा। ओम नमो हरे कृष्णा भगवते। माता जी। हरे कृष्णा। हरे कृष्णा। प्रणाम माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्री गुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा ददाति स्वपदान्तिकं वन्देऽहं श्रीगुरोन् श्रीयुतपदकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिंधो दीनबंधो जगत्पदे गोपेश गोपिका कांता राधा कांता नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमः ओं विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते जयपदाग स्वामिनिधि नामिने नमाचार्यपादाय निदाय कृपाप्रदायिने गौरगदादामदाय नगरग्रामतारिणे नमः ओं विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे जय जय भागवदा देवा जय जय भागवदा जय जय राधा कृष्ण स्वरूपा जय जय भागवदा देवा जय जय भागवदा निगमकल्पतरुर्गलितं फलं शुगमुखादमृतद्रवसंयुधं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुका नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तिर्भवति नष्टगे मूगं करोति वाचालं पङ्कुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवं श्रीगुरुं दीनतारिणां मदेकबिन्दो मत्सङ्गिन् मद्गुरो मन्महादन मन्निष्ठारमद्भाग्या
मदानंदा नमस्तुते। ग्रंथराज श्रीमद् भागवतम की जय। श्रील प्रभुपाद की जय। श्री गुरुदेव की जय। निताय ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര ഹരേ കൃഷ്ണ സമിതി മാംഗ്ലൂർ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ഏഴാമത്തെ സ്കന്ധം 2-ാമത്തെ അധ്യായം 46-ാമത്തെ ശ്ലോകത്തിലേക്ക് അടക്കാണ്. ഇവിടെ സുയജ്ഞ രാജാവ് കൊല്ലപ്പെടുന്നതും അത് സുയജ്ഞ രാജാവിന്റെ കഥയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ദുഃഖത്തിൽ മുങ്ങിയിരുന്ന ആ രാജ്ഞിമാരെയും മക്കളെയും ഒക്കെ ബോധവൽക്കരിക്കാനായിട്ട് ഒരു ബാലൻ, ആരാണത്? യമരാജൻ തന്നെ ബാലകരൂപത്തിൽ വന്ന വേഷം മാറി വന്ന് ഉപദേശം നൽകുന്നു. അതില് നമ്മള് ഭഗവത്ഗീതയിലെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളൊക്കെയാണ് അതിലൂടെ നമ്മൾക്ക് ഓർക്കാൻ സാധിക്കുന്നത്. ഒന്ന്, ശരീരം താൽക്കാലികമാണ്. യമരാജ ഉപദേശം നൽകുന്നതാണ്. ശരീരം താൽക്കാലികമാണ്, ആത്മാവ് മാത്രമാണ് നിത്യമായിട്ടുള്ളത്. ഓരോരുത്തരും സ്വന്തം കർമ്മഫലം അനുസരിക്കണം. അപ്പൊ അതിനാല് അധികമായിട്ടുള്ള ദേഹബന്ധം അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. ഈ ഒരു തത്വമാണ് നമ്മൾക്ക് ഈ ശ്ലോകങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത്. അതായത് ഓരോരുത്തരും തൻ്റെ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. നമ്മൾ കർമ്മം ചെയ്തതിനനുസരിച്ചുള്ള പല പല ജന്മങ്ങളിൽ ചെയ്ത കർമ്മഫലം. നമ്മൾ വിചാരിക്കും ഈ ലോകത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ കൃഷ്ണ, എന്നിട്ട് എന്താ എനിക്കിങ്ങനെ എന്നൊക്കെ നമ്മൾ പഴിചാരും. അത് എന്താണ്, നമ്മ പല പല ജന്മങ്ങളിലെ 84 ലക്ഷം യോനികളിലൂടെ കടന്നു വന്നിട്ടാണ് നമുക്ക് ഒരു മനുഷ്യജന്മം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ പല പല ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ അതിനാല് എന്ത് വേണം? അമിതമായ ദേഹബന്ധം നമ്മൾ കാണിക്കരുത്. അത് അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. അതില് ഭഗവത്ഗീത 2:13 ശ്ലോകങ്ങളാണ് പ്രഭുപാദ് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഏതാണ്? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തർ ധീരസ്തത്ര ന മുഹ്യതി. അല്ലെ? എന്താണ്? ശരീരത്തിൽ ബാല്യം, യൗവനം, വാർദ്ധക്യം അതെല്ലാം മാറി മാറി വരും. പക്ഷേ ആ മരണശേഷം ആത്മാവ് ആ ശരീരത്തെ താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ ആ ശരീരം ഉപേക്ഷിച്ചുകൊണ്ട് ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. അതിൽ ഒരു ധീരൻ അതില് വിഷമിക്കുന്നില്ല. അതേപോലെ തന്നെ വേറൊരു ശ്ലോകമാണ് രണ്ടാമത്തെ അധ്യായത്തിൽ തന്നെ. 2-ാമത്തെ അധ്യായമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം അല്ലെ ഭഗവത്ഗീതയില്. അപ്പൊ 2-ാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ ശ്ലോകമാണ് നജായതേ മ്രിയതേ വാ കദാചൻ നായം ഭുക്ത ഭവിതാ വാനഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. അല്ലെ? അതായത് എന്താണ്? ആത്മാവിന് ജനനമോ മരണമോ ഇല്ല, അത് നിത്യവും ശാശ്വതവുമാണ്. പിന്നൊരു ശ്ലോകം പറഞ്ഞത് ഏതാണ്? വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ നന്യാനി സംയാതി നവാനി ദേഹി. നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്ന ഒരു വസ്ത്രത്തെ പോലെയാണ്. ആ വസ്ത്രം മുഷിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു പുതിയ വസ്ത്രം, അല്ലെങ്കിൽ അത് ഉടുക്കാൻ കൊള്ളാതെ ആകുമ്പോൾ നമ്മൾ പുതിയ വസ്ത്രം വാങ്ങുന്നു. അത് മാറി ഉടുക്കുന്നത് പോലെയാണ് ശരീരം. ആത്മാവിനെ സംരക്ഷിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ശരീരത്തെ ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം തേടിപ്പോകുന്നത്. അങ്ങനെ 3 ശ്ലോകങ്ങളുടെ ഒരു റിലേഷൻ ആണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിച്ചത് അല്ലെ. ഇനി നമ്മൾക്ക് ശ്ലോകം 46 പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭു ഭജസ്രജതിഹന്യസ്തച്ഛാഭി സ്വേന തേജസ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭു ഭജത്യുത്സൃജതി ഹന്യസ്തച്ഛാഭി സ്വേന തേജസ. നമുക്ക് വായിച്ചു നോക്കാം. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭു
ദേഹാവചാൻ വിഭുഃ ഭജത്തു സൃജതി ഹന്യസ് തച്ചാപി സ്വേന തേജസാ ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്സുസൃജതി ഹന്യസ് സ്വേന തേജസാ ശ്രീജ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയമനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി സ്വേന തേജസാ. മലദീശ്വമതിവിലാസ്യം. മലതി മാതാജി ഹരേ കൃഷ്ണ. മലദീശ്വമതി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭു ഭജത്യുത്സൃജതി ഹന്യസ്തച്ചാഭീഷേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്തു സൃജതി തച്ചാഭിഷേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. അംബിക കേശവി ദേവദാസി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ചാഭിഷേനസ്തേജസാ. ഹരേ കൃഷ്ണ മാതാജി. സീതാ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ചാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. വത്സലക്ഷജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ് തച്ചാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. പങ്കജശ്രീ മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ചാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ചാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ചാഭീഷേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മലാ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ചാഭീഷേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ചാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ചാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ചാവചാൻ വിഭൂഃ ഭജത്യുത്സൃജതി ഹ്യന്യസ്താചാഭിസേന തേജസാ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛവാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹ്യന്യസ്തച്ചാഭിസേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയമനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ഛാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ. ജ്ഞാനേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭുഃ ഭജതൽ സൃജതി ശന്യസ്തച്ഛാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി അന്യസ്തച്ഛാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. രത്ന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തചാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗ ദേഹാനുച്ഛാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ഛാഭിസേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ഛാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. സുവർണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹ്യന്യസ്തച്ഛാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ. ശോഭാ വിജയമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹ്യന്യസ്തച്ഛാപി സ്വേന തേജസാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഭൂതേന്ദ്രിയ മനോലിംഗാൻ ദേഹാനുച്ഛാവചാൻ വിഭുഃ ഭജത്യുത്സൃജതി ഹന്യസ്തച്ഛാപി സ്വേന തേജസാ. ഭൂത 5 ഭൗതിക ഘടകങ്ങളാൽ, ഇന്ദ്രിയ 10 ഇന്ദ്രിയങ്ങൾ, മനസ്സും ലിംഗാൻ വിശേഷിപ്പിച്ചു. ദേഹാൻ സ്ഥൂലമായ ഭൗതിക ശരീരങ്ങൾ, ഉച്ച അവജാൻ ഉയർന്നതും താഴ്ന്നതും, വിഭുഹു ശരീരത്തിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഉടമയായ ജീവാത്മാവ്, ഭജതി നേടുന്നു, ഉത്സൃജതി ഉപേക്ഷിക്കുന്നു, ഹി തീർച്ചയായും, അന്യഹ വിഭിന്നനായതിനാൽ, തത്ത് അത്, ച അഭി വാസ്തവത്തിൽ, സ്വേന അവന്റെ സ്വന്തം, തേജസ ഉന്നത ജ്ഞാനത്തിന്റെ ശക്തി. വിവർത്തനം ഭാവാർത്ഥം. ശിലപ്രഭുവാദ്. ജയ് ശിലപ്രഭുവാദ്. വിവർത്തനം. 5 ഭൗതിക ഘടകങ്ങളും 10 ഇന്ദ്രിയങ്ങളും മനസ്സും സംയോജിച്ച് സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ വിവിധ ഭാഗങ്ങൾക്ക് രൂപം നൽകുന്നു. ജീവാത്മാവ് ഉന്നതമോ അധമമോ ആയ തന്റെ ഭൗതിക ശരീരങ്ങളുമായി സഹവാസത്തിലാവുകയും അവസാനം സ്വശക്തിയാൽ അവയെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. വിഭിന്ന ശരീരങ്ങൾ നേടുന്നതിൽ നിന്ന് ജീവസത്തയുടെ ഈ ശക്തി അറിയാൻ കഴിയും. ഇവിടെ എന്താ പറയുന്നത്? 5 ഭൗതിക ഘടകങ്ങളും ഏതൊക്കെയാണ്? പഞ്ചഭൂതങ്ങള്, വായു, അഗ്നി, ജലം, പിന്നെ എന്തൊക്കെയാണ് 5 ഭൗതിക ഘടകങ്ങള്? വായു, ആകാശം, അഗ്നി, ജലം, ഭൂമി.
അപ്പൊ 5 ഭൗതിക ഘടകങ്ങൾ. ഇനി 10 ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. ജ്ഞാനേന്ദ്രിയങ്ങള് ചെവി, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക്. ഇനി കർമ്മേന്ദ്രിയങ്ങളോ? വാക്ക്, കൈ, കാല്, ഗുദം, ജ്ഞാനേന്ദ്രിയം. അങ്ങനെ 10 ഇന്ദ്രിയങ്ങള്. 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും. പിന്നെ അത് ചിലടത്ത് പറയും 24 ഉണ്ടെന്ന് അല്ലെ, അത് നമ്മൾക്ക് 20 ഉണ്ടെന്ന് പറയും. അതായത് അതിന്റെ കർമ്മ ഇതുകൾ ചേർത്തിട്ടാണ് 20 പറയുന്നത്. അതായത് 5 ജ്ഞാനേന്ദ്രിയങ്ങളില് അതിന്റെ വിഷയം. ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? ചെവിയുടെ ശബ്ദം കേൾക്കുക, ശ്രോത്രം അല്ലെ, ശബ്ദം കേൾക്കുക. ത്വക്ക് സ്പർശമറിയുക. കണ്ണ് ചക്ഷു രൂപം അല്ലെ, കാഴ്ച കാണുക. നാവാണെങ്കിൽ രുചി അറിയുക. മൂക്ക് ഗന്ധം അറിയുക. അപ്പൊ അവിടെ തന്നെ ഇന്ദ്രിയത്തില് തന്നെ 10 അതിൽ വന്നു 10 അല്ലെ. ജ്ഞാനേന്ദ്രിയങ്ങളിൽ തന്നെ 10 വന്നു. ഇവിടെ അത് പറയുന്നില്ല, 10 ഇന്ദ്രിയങ്ങളെ പറയുന്നുള്ളൂ. അപ്പൊ 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും. ഇനി കർമ്മേന്ദ്രിയങ്ങളെ പറയുകയാണെങ്കിൽ നമുക്ക് വാക്ക് സംസാരിക്കുക, കൈ പാണി പിടിക്കുക, പ്രവർത്തിക്കുക, കാല് പാദം നടക്കുക, ഗുദം വിസർജനം, ജനനേന്ദ്രിയം സന്താനോൽപാദനത്തിന്റെ അങ്ങനെ ആയിട്ട്. അപ്പൊ ശരിക്കും ഇവിടെ 10 പറയണത് 10 ഇന്ദ്രിയങ്ങള്, 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും. അതുകൂടാതെ എന്ത് ചേർന്നു? മനസ്സ് സംയോജിച്ച് അല്ലെ, 10 ഇന്ദ്രിയങ്ങളോടൊപ്പം മനസ്സിനെ ചേർത്ത് പല ശാസ്ത്രങ്ങളിലും 11 പറയുന്നുണ്ട്. ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. 10 ഇന്ദ്രിയങ്ങളും മനസ്സും സംയോജിച്ച് സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ വിവിധ ഭാഗങ്ങൾക്ക് രൂപം നൽകുന്നു. ജീവാത്മാവ് ഉന്നതമോ അധമമോ ആയ തന്റെ ഭൗതിക ശരീരങ്ങളുമായി സഹവാസത്തിലാന്നു. ഉന്നത ശരീരം കിട്ടുകയാണെങ്കിൽ അല്ലെ, ദേവലോകങ്ങളിൽ ദേവന്മാരുടെയും ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാം എന്താണ്? ജീവാത്മാക്കളാണ്. അപ്പൊ ഉന്നതമോ അധമമോ താഴേക്ക് പോയിട്ട് ഉള്ളതോ ആയ തന്റെ ഭൗതിക ശരീരങ്ങളുമായി സഹവാസത്തിലാവുകയും അവസാനം സ്വശക്തിയാൽ അവനവന്റെ ശക്തിക്കനുസരിച്ച് അവയെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. വിഭിന്ന ശരീരങ്ങൾ നേടുന്നതിൽ നിന്ന് ജീവസത്തയുടെ ശക്തി അറിയാൻ സാധിക്കും. ഭാവാർത്ഥം നോക്കാം നമുക്ക്. ജയശ്രീല പ്രഭുവാദ്. ബദ്ധാത്മാവിന് ജ്ഞാനമുണ്ട് അല്ലെ. അതിനാൽ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ തന്റെ യഥാർത്ഥമായ ജീവിത ഉന്നതിക്ക് വേണ്ടി ഉപയോഗിക്കാൻ അവൻ ആഗ്രഹിക്കുന്ന പക്ഷം അവന് അതിന് കഴിയും. എന്താണ്? നമ്മൾ തന്നെ വിചാരിക്കണം ഇത് ശരിയായ ഒരു ദിശയിലേക്ക് നമ്മളുടെ ശരീരത്തെ അല്ലെങ്കിൽ ആത്മാവിനെ കൊണ്ടുപോകണം. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ബദ്ധാത്മാവിന് ജ്ഞാനമുണ്ട്. അതിനാൽ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ അത് തന്റെ യഥാർത്ഥമായ ജീവിത ഉന്നതിക്ക് വേണ്ടി, സ്ഥൂല ശരീരമാണ് നമ്മുടെ ഈ ശരീരം. സൂക്ഷ്മ ശരീരങ്ങൾ പറഞ്ഞു 10 ഇന്ദ്രിയങ്ങളും മനസ്സും ചേർന്നത് സൂക്ഷ്മ ശരീരം. തന്റെ യഥാർത്ഥമായ ജീവിത ഉന്നതിക്ക് ഉപയോഗിക്കാൻ അവൻ ആഗ്രഹിക്കുന്ന പക്ഷം ഇന്ദ്രിയങ്ങളെ ആവശ്യമില്ലാത്തതിൽ നിന്ന് നിയന്ത്രിച്ച് തന്റെ ഇന്ദ്രിയങ്ങളെ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചുകൊണ്ട് അടക്കി നിർത്താൻ നിയന്ത്രിക്കുന്നത് പോലെ നമ്മൾക്കും നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണം. അതുകൊണ്ട് തന്റെ ഉന്നത ബുദ്ധിയാൽ സ്വേന തേജസ, ആ ശ്ലോകത്തിലെ ഒരു പ്രധാന വാക്കാണ് സ്വേന ചേതസ, ഉന്നത ബുദ്ധിയാൽ യഥാർത്ഥ ഉറവിടത്തിൽ നിന്ന്, അതായത് ആധ്യാത്മിക ഗുരു അല്ലെങ്കിൽ ആചാര്യൻ നേടുന്ന ഉന്നത ജ്ഞാനത്തിന്റെ ഉന്നത ശക്തിയാൽ ഭൗതിക ശരീരത്തിലെ ബദ്ധജീവിതം ഉപേക്ഷിക്കാനും എന്ത് ചെയ്യണം? ബദ്ധജീവിതം, നമ്മൾ ഇവിടെ കിടന്ന് കെട്ടുപടഞ്ഞ ഒരു സൈക്കിളില് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. അത് ഉപേക്ഷിച്ച് ഭൗതിക ശരീരത്തിലെ ബദ്ധജീവിതം ഉപേക്ഷിക്കാനും ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകാനും, നമ്മുടെ വീട് അതാണ്, ഭഗവത് ധാമമാണ് നമ്മുടെ വീട്, അവിടേക്ക് മടങ്ങിപ്പോകാനും അവന് സാധിക്കും. എന്നാൽ ഈ ഭൗതിക ലോകത്തിലെ അന്ധകാരത്തിൽ തുടരാനാണ് അവൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവന് അതും ചെയ്യാം. ഇനി നമ്മുടെ ഇഷ്ടം, ഇവിടുന്ന് പോകാൻ ഇഷ്ടമില്ല, ഞാനിവിടെ ഈ ജയിലിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതും ചെയ്യാം. ഭഗവത്ഗീത 9:25 അതും ഭഗവാന്റെ വാണിയിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ ഇത് ഇപ്രകാരം സ്ഥിരീകരിച്ചിരിക്കുന്നു: യാന്തി ദേവവ്രത ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോഭിമാം. നമ്മൾ എവിടെയാണോ പോകാൻ ആഗ്രഹിക്കുന്നത്
അവിടേക്ക് നമുക്ക് പോകാം. നമ്മ ദേവന്മാരെ പ്രീതിപ്പെടുത്തി ദേവന്മാർക്ക് പൂജകളും യജ്ഞങ്ങളൊക്കെ നടത്തി ദേവലോകത്തിലേക്ക് പോകണമെങ്കിൽ അവിടേക്ക് പോകാം. പിതൃക്കളെ സന്തോഷിപ്പിച്ച് പിതൃലോകത്ത് പോകണമെന്നുണ്ടെങ്കിൽ അവിടേക്ക് പോകാം. ഭൂതപ്രേതാദികളുടെ അവിടേക്കാണ് പോകേണ്ടത്. അവിടെ പോണെങ്കിലും എവിടെ പോണെങ്കിലും ഭഗവാൻ പരമാത്മ രൂപത്തിലിരുന്ന് നമ്മൾക്ക് അനുമതി നൽകും. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാർക്കിടയിൽ ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരുടെ ഇടയിൽ ജനിക്കും. പിതൃപൂജകരാവട്ടെ പിതൃക്കളുടെ ഇടയിലാകും ജനിക്കുക. എന്നെ ആരാധിക്കുന്നവർ എനിക്കൊപ്പം ജീവിക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാനൊപ്പം ജീവിക്കും. ഒപ്പം ജീവിക്കും. ആ ഒരു വാക്ക് നോക്കിയേ, ജീവിക്കും. അതെന്താണ് അങ്ങനെ പറയണം? ബാക്കിയുള്ളതിലൊക്കെ എന്താ പറഞ്ഞത്? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാർക്കിടയിൽ ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരുടെ ഇടയിൽ ജനിക്കും. പിതൃപൂജകരാകട്ടെ പിതൃക്കളുടെ ഇടയിലാകും ജനിക്കുക. എന്നെ ആരാധിക്കുന്നവർ എനിക്കൊപ്പം ജീവിക്കും. ഭഗവാനെ ആരാധിക്കുന്നവർക്ക് പിന്നെ ജനനമില്ല, അതല്ലേ മാതാജി? അതെ, മറ്റുള്ളവർക്കൊക്കെ ജനനമുണ്ട് അല്ലെ? ദേവന്മാര് വന്നു കഴിഞ്ഞാല് ദേവന്മാരുടെ ഇടയിൽ ജീവിച്ചാലും അവർക്ക് അവരുടേതായ കുറെ ആയുസ് കൂടുതലുണ്ട്. പക്ഷെ അവർക്കും മരണമുണ്ട്. ബ്രഹ്മാവടക്കം പറഞ്ഞിട്ടുണ്ട്, മരണമില്ലാത്ത ഒരവസ്ഥ എനിക്ക് ആർക്കും തരാൻ സാധിക്കില്ല, എനിക്ക് പോലും മരണമുണ്ട്. അപ്പൊ അതുകൊണ്ട് മരണം വേണ്ട എന്ന് ആര് പ്രാർത്ഥിച്ചാലും എനിക്ക് അത് നൽകാൻ സാധിക്കില്ല. അത് ആർക്കേ പറ്റുള്ളൂ? ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവര് അവരുടെ ഇടയിൽ ജീവിക്കും. വീണ്ടും വീണ്ടും അവർക്ക് ജന്മങ്ങൾ ലഭിക്കും. പിതൃപൂജകരാവട്ടെ പിതൃക്കളുടെ ഇടയിൽ ജനിക്കും. എന്നെ ആരാധിക്കുന്നവർ എനിക്കൊപ്പം ജീവിക്കും. പിന്നെ നമ്മുടെ ആ ജനന മരണ ശൃംഖല അവസാനിച്ച് ഭഗവാന്റെ സേവയില് വീണ്ടും നമ്മള് പെടും. പിന്നെ ഭഗവാൻ പറയണ ഒന്ന് അവിടെയുള്ള ജീവസത്തകളെ പുനരുദ്ധരിപ്പിക്കാനായിട്ട് തന്റെ പാർഷദന്മാരെ പറഞ്ഞയച്ചിട്ടാണ് ഇവിടെ വന്ന് അവരുടെ കർത്തവ്യം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. മനുഷ്യരൂപത്തിലുള്ള ശരീരം അമൂല്യമാണ്. നമുക്ക് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഒരു മനുഷ്യ ജന്മം തന്നെ കിട്ടുന്നത്. അനേകം ജന്മങ്ങള് ഭഗവാന്റെ കഥ പോലും അറിയാതെ, ഭഗവാനെ കുറിച്ച് അറിയാതെ നമ്മള് പാഴാക്കി കളയും. അപ്പൊ മനുഷ്യരൂപം അവസാനം ലഭിക്കണം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാനാണ് മനുഷ്യരൂപത്തിലുള്ള ശരീരം ലഭിക്കുന്നത്. അത് അമൂല്യമാണ്. ഒരുവന് ഈ ശരീരം ഉപയോഗിച്ച് ഉന്നത ലോകങ്ങളിലേക്ക് പോകാം, പിതൃലോകത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ഈ കീഴ്ലോകത്തിൽ തന്നെ തുടരാം. എന്നാൽ ഒരുവൻ ശ്രമിക്കുന്ന പക്ഷം, നമ്മൾ ശ്രമിക്കുകയാണ്, എനിക്ക് ഭഗവാനിൽ തന്നെ എത്തണം, ഈ ശരീരം ഉപയോഗിച്ച് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് പോകാൻ കഴിയും. പരമാത്മാവ് എന്ന നിലയിൽ പരമദിവ്യോത്തമ പുരുഷനാൽ നൽകപ്പെടുന്നതാണ് ഈ ശക്തി. അപ്പൊ നമ്മൾക്ക് ഈ ശക്തി ലഭിക്കുന്നതും ഭഗവാനിൽ നിന്നാണ്. പക്ഷെ നമ്മുടെ ഇച്ഛ വേണം. നമുക്കതിന് പോണം. എനിക്കത് ഭഗവത്ധാമത്തിൽ എത്തിയേ പറ്റൂ. എനിക്ക് നാമം ജപിക്കണം, ഭഗവാന്റെ കഥകൾ കേൾക്കണം, ഭഗവാനെ കുറിച്ച് അറിയണം. അങ്ങനെ ഭഗവാനിലേക്ക് തിരിച്ചു പോകണം എന്ന് നമ്മൾ വളരെയധികം ഇച്ഛിച്ചാല് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാനുള്ള ഭൗതിക സൗകര്യങ്ങളും നമ്മളിപ്പൊക്കെ ഭഗവാൻ തരും. ഭഗവാൻ നമ്മുടെ ആ ഇച്ഛ ശരിയായ ഇച്ഛയാണെങ്കിൽ ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോകും. പരമാത്മാവ് എന്ന നിലയിൽ പരമദിവ്യോത്തമ പുരുഷനാൽ നൽകപ്പെടുന്നതാണ് ഈ ശക്തി. അതിനാൽ അദ്ദേഹം പറയുന്നു, മത്ത സ്മൃതിർ ജ്ഞാനം അബോഹനം ച, ഓർമ്മയും ജ്ഞാനവും മറവിയും എല്ലാം എന്നിൽ നിന്ന് വരുന്നു. എന്താണ് മത്ത സ്മൃതിർ? എല്ലാ ഓർമ്മകളും എല്ലാതും എന്നിൽ നിന്നാണ് വരുന്നത് അല്ലെ? അങ്ങനെ പറയുന്നു. മത്തസ്മൃതർ ജ്ഞാനം അബോഹനം ച, ഓർമ്മയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്ന് വരുന്നു. ഒരുവൻ ഭഗവാനിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷം അവന് ആവർത്തിച്ചാവർത്തിച്ച് ശരീരങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്ന ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ കഴിയും. ഭക്തിയുത സേവനം സ്വീകരിച്ച് ഭഗവാന് സമർപ്പിതനായാൽ ഭഗവത് സന്നിധിയിലേക്ക് തിരികെ ചെല്ലാനുള്ള മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകുന്നു. നമ്മൾക്ക് അതിനനുസരിച്ചുള്ള അവസരങ്ങൾ നമ്മൾ ആഗ്രഹിക്കണം.
നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കണം. എനിക്ക് കൃഷ്ണ അങ്ങയുടെ പാദങ്ങളെ സേവിക്കാനുള്ള അവസരം തരണേ എന്ന് കെഞ്ചിക്കൊണ്ട്, അതാണ് നാമജപത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നമ്മള് ഹരേ രാധാറാണി എനിക്ക് ഭഗവാനെ സേവിക്കാനുള്ള അവസരം തരണേ എന്നാണ് നമ്മളെ ആ കെഞ്ചിക്കൊണ്ട് ഭഗവാനെ നാമം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ തീർന്ന് ഈ കുട്ടി കരയുന്നത് എന്തിനാണ് എന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലാകുന്നത് പോലെ. ചിലപ്പോൾ പാല് കുടിക്കാനാവാം, അല്ലെങ്കിൽ വേറെ വല്ല അസുഖങ്ങളും ഉണ്ടാവാം, പാല് കൊടുത്തു നോക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനം കുട്ടി എന്തിനായിരിക്കാം കരയുന്നതെന്ന് സ്വന്തം അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലെ ഭഗവാന് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ എന്താണ്, നമ്മുടെ ആഗ്രഹം എങ്ങനെയുള്ളതാണ്. അത് കുറച്ച് കഴിയുമ്പോൾ അപ്പോൾ ഓരോ പരീക്ഷണങ്ങളും തന്നുകൊണ്ടേയിരിക്കും. എന്നാൽ അവൻ വിഡ്ഢിത്തം മൂലം സ്വയം അന്ധകാരത്തിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു പരീക്ഷണം കിട്ടുമ്പോഴേക്കും നമ്മള് മതി, ഒരു ഭഗവാനും വേണ്ട, ഒന്നും വേണ്ട, നേരം വെളുപ്പിന് 3 മണിക്ക് എഴുന്നേൽക്കേണ്ടയും കാര്യമില്ല, 3:30 തുടങ്ങി നാമം ജപിക്കാനിരിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യം? അതേപോലെയുള്ള ഒരു സുഖമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ ഇത്രയും നാമം ജപിച്ചിട്ട് എനിക്ക് കിട്ടിയത് ഇങ്ങനെയാണ്. അങ്ങനെ നമ്മൾ പഴി പറഞ്ഞുകൊണ്ട് വിഡ്ഢിത്തം മൂലം സ്വയം അന്ധകാരത്തിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഭൗതികാസ്തിത്വത്തിൽ തുടരാനും ഭഗവാൻ അനുവദിക്കും. ശ്ലോകം 47. യാ വല്യങ്കാന്യതോ ഹ്യാത്മാ താവത് കർമ്മ നിബന്ധനം തതോ വിപര്യയ ക്ലേശോ മായായോഗോ അനുവർത്തതേ. യാ വല്യങ്കാന്യതോ ഹ്യാത്മാ താവത് കർമ്മ നിബന്ധനം തതോ വിപര്യയ ക്ലേശോ മായായോഗോ അനുവർത്തതേ. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യാവല്ലിംഗാനിദോ ഹ്യാത്മാ താവത് കർമ്മ നിബന്ധനം തതോ വിപര്യത ക്ലേശോ മായാ യോഗോ അനുവർത്തതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ പ്രതിമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യാവല്ലിംഗാനിദോ ഹ്യാത്മാ താവത് കർമ്മ നിബന്ധനം തതോ വിപര്യേയ ക്ലേശോ മായായോഗോ അനുവർത്തതേ. ഹരേ കൃഷ്ണ. ഗീത മാതാജി. ഹരേ കൃഷ്ണ. ഗീത മാതാജി ചൊല്ലിയതാണോ? ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലണേ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ അൺമ്യൂട്ട് വന്നില്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാവല്ലിംഗാന്യുതോ ഹ്യാത്മാ താവത് കർമ്മ നിബന്ധനം തതോ വിപര്യയ ക്ലേശോ മായായോഗോ അനുവർത്തതേ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. നമുക്ക് അതിന്റെ വാക്കർത്ഥം നോക്കാം. യാവത് അത്രയും കാലം വരെ, ലിംഗ അന്വിത സൂക്ഷ്മ ശരീരത്താൽ ആവരണം, ഹി തീർച്ചയായും, ആത്മാവ്, താവത് അതുവരെ, കർമ്മ ഫലേച്ഛ കർമ്മങ്ങളുടെ നിബന്ധനം ബന്ധനം, തതഹ അതിൽ നിന്ന്, വിപരീതം ശരീരത്തെ ആത്മാവെന്ന് തെറ്റായി ചിന്തിക്കുക, ക്ലേശഃ ദുഃഖം, മായായോഗ ബാഹ്യശക്തിയായ മായയോടുള്ള ശക്തമായ ബന്ധം, അനുവർത്തതേ പിന്തുടരുന്നു. വിവർത്തനം ഭവാർത്ഥം ശല്യപ്രഭുവാദ്. ജയ് ശല്യപ്രഭുവാദ്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിവയടങ്ങിയ സൂക്ഷ്മ ശരീരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കാലത്തോളം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിവയടങ്ങിയ സൂക്ഷ്മ ശരീരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കാലത്തോളം ജീവാത്മാവ് തന്റെ ഫലോദ്ദിഷ്ട കർമ്മഫലങ്ങളാൽ ബന്ധിതനായിരിക്കും. ഈ ആവരണം നിമിത്തം ഭൗതിക ശക്തിയുമായി ബന്ധത്തിലാകുന്ന അവൻ അതിനനുസരിച്ച് ജന്മങ്ങൾ തോറും ഭൗതിക അസ്തിത്വത്തിന്റെ ക്ലേശങ്ങളും വിപരീതങ്ങളും അനുഭവിക്കണം. അപ്പൊ ഈ നമ്മുടെ മനസ്സിൽ എന്തൊക്കെയാണ്? മനസ്സും
ബുദ്ധിയും വിദ്യാഹങ്കാരവും അത് ജീവാത്മാവിന്റെ ആത്മാവിനോട് കൂടി സഞ്ചരിക്കുന്നതാണ് മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം. അപ്പൊ മനസ്സിൽ ഒരു പർവ്വതത്തിന്റെ അത്ര ആഗ്രഹങ്ങളും അതൊക്കെ നിറവേറ്റണം എന്ന് നമ്മൾ ബുദ്ധി അങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് മിഥ്യാഹങ്കാരം, നമ്മൾക്ക് കുറെ എന്നെ കൊണ്ട് ഇതെല്ലാം നിവർത്തിക്കാൻ സാധിക്കും എന്നുള്ള മിഥ്യാഹങ്കാരം ഈ സൂക്ഷ്മ ശരീരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവാത്മാവ് ഇതുകൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഫലോദ്ദിഷ്ട, എനിക്കത് കിട്ടണം, കുറെ കടങ്ങളൊക്കെ ഉണ്ട്, അത് വീട്ടണം, കുറെ പൈസ സമ്പാദിക്കണം, കല്യാണം കഴിക്കണം, അല്ലെ ജോലിക്ക് നല്ല ഈ ജോലി പറ്റില്ല, കുറച്ച് അധികം നല്ല ജോലി വേണം, നല്ല ഹർമ്മ്യം ഉണ്ടാക്കണം, വീടുണ്ടാക്കണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കണം. മക്കളുടെ കല്യാണം കഴിയണം, ഇനി പേരക്കുട്ടികൾ ഉണ്ടാവണം, അവരുടെ വിദ്യാഭ്യാസം, അതങ്ങനെ നമ്മൾ ബന്ധനത്തിലായിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോന്ന് കുരുക്കുകൾ നമ്മുടെ കാലിൽ മുറുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ആവരണം നിമിത്തം ഭൗതിക ശക്തിയുമായി ബന്ധത്തിലാകുന്ന ജീവാത്മാവ് അതിനനുസരിച്ച് ജന്മങ്ങൾ തോറും പല ജന്മങ്ങളില് ഭൗതിക അസ്തിത്വത്തിന്റെ ക്ലേശങ്ങളും വിപരീതങ്ങളും അനുഭവിക്കണം. എങ്ങനെയാണ് ക്ലേശങ്ങൾ അനുഭവിക്കുക? നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. 3 തരത്തിലുള്ള ക്ലേശങ്ങൾ വരും. ഏതൊക്കെയാണ് 3 തരത്തിലുള്ള ക്ലേശങ്ങൾ നമുക്ക് വരുന്നത്? ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. അതെ, 3 തരത്തിലുള്ള അങ്ങനെ ക്ലേശങ്ങൾ വരും. അതിന്റെ വിപരീതങ്ങളും വന്ന് അതിന്റെ ഇതായിട്ടുള്ള സ്ഥിതികളും നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഈ ഭൗതികതയിൽ കുടുങ്ങിക്കൊണ്ടേയിരിക്കും. ഭഗവാനെ പഴിക്കാനല്ലാതെ നമുക്ക് നേരമില്ലാതാവും. ഭാവാർത്ഥം ശല്യപ്രഭുപാദ് ജയ് ശല്യപ്രഭുപാദ്. മനസ്സും ബുദ്ധിയും വിദ്യാഹങ്കാരവും ചേർന്ന സൂക്ഷ്മ ശരീരത്താൽ ജീവാത്മാവ് ബന്ധിതനായതിനാൽ മരണസമയത്ത് അപ്പോഴത്തെ മാനസികാവസ്ഥ നമ്മൾ എന്താണോ ആ സമയത്ത് ആലോചിക്കുന്നത്, ആ മരണസമയത്ത് നമ്മൾ വിചാരിക്കും, അയ്യോ എൻ്റെ പണം, എൻ്റെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ പണപ്പെട്ടിയിൽ ഒരു പാറ്റയായിട്ടെങ്കിലും ആണ് ജനിക്കാന്നാണ് പറയാ. അതുപോലെ ഈ വീട് ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കി ഇവിടെ ജീവിച്ചു കൊതിയേറുന്നില്ല എന്നൊക്കെ വിചാരിച്ചാൽ ചിലപ്പോൾ ആ വീട്ടിന്റെ മുന്നിൽ കെട്ടിയിടുന്ന ഒരു പട്ടിയെ പോലെയാണ് നമുക്ക് ജന്മം കിട്ടുക. അത് ആ വീട് കാത്ത് സംരക്ഷിക്കൽ മാത്രമായിരിക്കും അതിന്റെ ജോലി. അത് മറ്റുള്ളവര് അകത്തേക്ക് വരുന്നതിന് കുരച്ച് ഓടിച്ചുകൊണ്ടേയിരിക്കും, ഇതെന്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മളുടെ ആ മരണസമയത്ത് എന്താണോ നമ്മുടെ മാനസികാവസ്ഥ അവന്റെ അടുത്ത ശരീരത്തിന് കാരണമാണ്. ചിലർ പറയും, അയ്യോ അമ്മയ്ക്ക് നല്ല സ്രാവിന്റെ കറി കൂട്ടി ഊണ് കൊടുക്കണം, അതാണ് നമ്മുടെ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് മീൻകറിയൊക്കെ ഉണ്ടാക്കി അത് വിചാരിക്കണവര് ഒരു പൊന്മാനായിട്ട് ഒരു തടാകത്തിന്റെ കരയിൽ ജനിക്കുന്ന പറയണേ. മീനിനെ നോക്കിയിരുന്ന് അതിന് പൊന്തി വരുമ്പോ കൊത്തിക്കൊണ്ടു പോകാനായിട്ട്. അങ്ങനെയാണ് നമ്മുടെ മരണസമയത്ത് അപ്പോഴത്തെ മാനസികാവസ്ഥ അവന്റെ അടുത്ത ശരീരത്തിന് കാരണമാകുന്നു. ഭഗവത്ഗീത 8:6 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ യം വാപി സ്മരൻ ഭാവം കളയവരം. ഏത് സമയത്ത് മരണസമയത്ത് മനസ്സ് ജീവാത്മാവിനെ എന്ത് വിചാരിച്ചാണോ നമ്മള് ദേഹി വിടുന്നത് അതിനനുസരിച്ച് അത് മറ്റൊരു തരം ശരീരത്തിലേക്ക് വഹിച്ചു കൊണ്ടുപോകാനുള്ള മാനദണ്ഡം ഒരുക്കുന്നു. ജീവാത്മാവ് മനസ്സിന്റെ ആജ്ഞകളെ ചെറുക്കുകയും മനസ്സിനെ പ്രേമഭരിതമായ ഭഗവത് സേവനത്തെ വ്യാപൃതമാക്കുകയും ചെയ്താൽ മനസ്സ് അയാളെ തരം താഴ്ത്തുകയില്ല. നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ ഭഗവാനില് കൃഷ്ണ ഭഗവാനിലെ മനസ്സിനെ ഉറപ്പിക്കണം അല്ലെ. അങ്ങനെ മനസ്സിനെ ഉറപ്പിച്ചു കഴിഞ്ഞാല് ഭഗവാനോട് എന്താ പ്രാർത്ഥിക്കേണ്ടത്? കൃഷ്ണ, എനിക്ക് ആ മരണസമയത്ത് വാദം, പിത്തം, കഫം ഇതൊക്കെ വന്നിട്ട് നിന്നെ ഓർക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ കിടക്കണമെന്നുണ്ടെങ്കിൽ കൃഷ്ണ ആ സമയത്ത് നീ എന്നെ വന്ന് ഓർമ്മപ്പെടുത്തണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ ഏതവസ്ഥയിലാണ് പോകുക എന്ന് നമുക്ക് ഒരു ഇതുമില്ല. നമ്മള് ഒരു പെട്ടെന്നൊന്ന് വീണ് അപ്പൊ നമ്മള് അയ്യോ എൻ്റെ അമ്മേ അങ്ങനെയാണ് ആയിരിക്കും പറയാ. ആ നേരത്തെ എന്ത് പറയണം? എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞ് ശീലിക്കണം. അങ്ങനെ ശീലിച്ച് വരുമ്പോ നമ്മൾക്ക് എന്താകും? ആ സമയത്തും നമ്മൾക്ക് വയ്യാത്ത ഒരവസ്ഥ വരുമ്പോഴും നമ്മളെന്ത്
കൃഷ്ണ എന്നുള്ളൊരു വാക്ക് നമ്മൾ എഴുന്നേൽക്കുമ്പോ, ബുദ്ധിമുട്ടി എഴുന്നേൽക്കുമ്പോ എൻ്റെ കൃഷ്ണ അങ്ങനെ വിളിക്കുക. അതേപോലെ എവിടെയെങ്കിലും നല്ല നല്ല ഒരു ഇതിലിരിക്കണം എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് നമുക്കപ്പോൾ അവിടെ ഒരു സീറ്റ് ഒഴിഞ്ഞു കിട്ടുകയാണെങ്കിൽ കൃഷ്ണ എന്ന് പറയാ. അതായത് ഭഗവാൻ അത് ഞാൻ വിചാരിച്ചപ്പോൾ എനിക്കൊരു സീറ്റ് തന്നു എന്നുള്ള വിചാരത്തില് അങ്ങനെ എപ്പോഴും നല്ലതിനും എല്ലാ കാര്യങ്ങൾക്കും ഒരു താങ്ക്സ് ഭഗവാനോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാല് നമ്മുടെ മനസ്സിൽ വേറെ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് പകരം ഭഗവാനെ ആശ്രയിക്കാം എന്നൊരു തോന്നല് നമുക്ക് വരും. അതാണ് യം വാബി സ്മരൻ ഭാവം ത്യജത്തന്റെ കളയവരം. ആ സമയത്ത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് വരിക. അപ്പൊ എന്താണ് ഭഗവാനെ ആഗ്രഹിക്കാനായിട്ട് ഭഗവാന്റെ പാദം ഓർമ്മ വരണേ എന്ന് നമ്മളെപ്പോഴും ഭഗവാനോട് കേണുകൊണ്ടേയിരിക്കുക. അതിനുള്ള എപ്പോ വേണമെങ്കിലും മരണം ഒരു കോമാളിയെ പോലെ എപ്പോ വേണമെങ്കിലും നമ്മുടെ മുന്നിൽ വരാം. ആ സമയത്ത് നമ്മൾ ഇത് വരണേ കൃഷ്ണ എന്ന് ഓർത്തുകൊണ്ടേയിരിക്കണം. മരണസമയത്ത് മനസ്സ് ജീവാത്മാവിനെ മറ്റൊരു തരം ശരീരത്തിലേക്ക് വഹിച്ചു കൊണ്ടുപോകാനുള്ള മാനദണ്ഡം ഒരുക്കുന്നു. നമ്മൾ അറിയുന്നില്ല, നമ്മുടെ ഓരോ പ്രവർത്തികളിലും അതിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഭഗവാന്റെ കണക്ക് പുസ്തകത്തിൽ ഇതെല്ലാം അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ജീവാത്മാവ് മനസ്സിന്റെ ആജ്ഞകളെ ചെറുക്കുകയും മനസ്സിനെ പ്രേമഭരിതമായ ഭഗവത് സേവനത്തെ വ്യാപൃതമാക്കുകയും ചെയ്താൽ മനസ്സ് അയാളെ തരം താഴ്ത്തുകയില്ല. അപ്പൊ നമ്മൾക്ക് കുതിര ഇന്ദ്രിയങ്ങളെന്ന് യന്ത്രിച്ചുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് ലക്ഷ്യസ്ഥാനത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോകുന്നത് പോലെ നമ്മളെയും ആത്മാവിനെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് കൊണ്ടുപോകും. അതിനാൽ മനസ്സിനെ സദാ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ഉറപ്പിക്കുക അല്ലെ എന്നാണ് എല്ലാ മനുഷ്യരുടെയും കർത്തവ്യം. സവൈ മനകൃഷ്ണ പദാരവിന്ദയോ അല്ലെ. അംബരീഷ മഹാരാജാവ് എല്ലാം ശരണാഗതി പ്രാപിച്ചത് നമ്മൾ എന്തൊക്കെയാണ്? നവവിധ ഭക്തികൾ ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, സേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സൗഖ്യം. ആത്മാ വന്ദനം, കീർത്തനം, പാദസേവ, വിഷ്ണു സ്മരണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദ സേവനം, അർച്ചനം, വന്ദനം, സാഖ്യം, നിവേദനം. അപ്പൊ എന്താണ്? എല്ലാ മനുഷ്യരുടെയും സഭൈ മനകൃഷ്ണ പദാരവിന്ദയോ എല്ലാതും ഒരുപോലെ ചെയ്ത ആളാണ് അംബരീഷ മഹാരാജാവ്. അദ്ദേഹം പറയുന്നത് എന്താണ്? സവൈ മനകൃഷ്ണ പദാരവിന്ദയോ എന്നാണ് അംബരീഷ മഹാരാജാവ് പറയുന്നത്. അപ്പൊ അതുപോലെ അപ്രകാരം ജീവസത്ത ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനത്തിലേക്ക് പുരോഗതി പ്രാപിക്കുന്നു. വ്യക്തിഗത ആത്മാവ് കാമ്യ കർമ്മങ്ങളുടെ നിയമങ്ങൾക്ക് വിഷയീഭവിക്കും. വ്യക്തിഗത ആത്മാവ് എന്തെയും കാമ്യ കർമ്മങ്ങളുടെ നിയമങ്ങൾക്ക് വിഷയീഭവിക്കും. എന്നാൽ പരമാത്മാവ് വ്യക്തിഗതാത്മാവിന്റെ ഫലകാംക്ഷ കർമ്മങ്ങളിൽ ബാധിതനാകില്ല. നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ ഇരിക്കുന്ന ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവാണെങ്കിൽ ആ കാമ്യകർമ്മ ഫലങ്ങളുടെ നിയമങ്ങൾക്ക് വിഷയീഭവിക്കും. പരമാത്മാവ് അതിൽ നിന്ന് ഒന്നും ചെല്ല. ഹരേ കൃഷ്ണ. ഫലകാംക്ഷ കർമ്മങ്ങളെ ബാധിതനാകില്ല. വൈദിക ഉപനിഷത്ത് സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ജീവാത്മാവും പരമാത്മാവും രണ്ട് പക്ഷികളെ പോലെ ശരീരത്തിലിരിക്കുന്നു. ജീവാത്മാവ് ഭൗതിക കർമ്മങ്ങളുടെ ഫലങ്ങൾ ഭുജിക്കുന്നതിലൂടെ സന്തോഷിക്കുകയോ ക്ലേശിക്കുകയോ ചെയ്യുമ്പോൾ, നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, നമ്മുടെ ഭാഗവതത്തിൽ തന്നെ ആദ്യം കുറച്ച് ചിത്രങ്ങൾ കൊടുത്തതിൽ ഉണ്ട് ഈ രണ്ട് പക്ഷികൾ. ജീവാത്മാവ് എങ്ങനെയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്? എല്ലാ ഫലങ്ങളും തൻ്റെ കൊക്കിലും കയ്യിലും കാലിലും എല്ലാം അടക്കി പിടിച്ച് ഇതെപ്പോഴാണോ നഷ്ടപ്പെടുക എന്ന് ആകെ ഉത്കണ്ഠാഭരിതമായിരിക്കുന്ന ഒരു കിളി അതിനെ നോക്കി ഇതിലൊന്നും ഇല്ലാതെ ഒരു സാക്ഷിയായിരിക്കുന്ന പരമാത്മാവ് എന്ന കിളി. ആ ചിത്രം നമ്മളുടെ പുസ്തകത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കുക. ജീവാത്മാവ് ഭൗതിക കർമ്മങ്ങളുടെ ഫലങ്ങൾ ഭുജിക്കുന്നതിലൂടെ സന്തോഷിക്കുകയോ ക്ലേശിക്കുകയോ ചെയ്യുമ്പോൾ
അത് നഷ്ടപ്പെടുമ്പോൾ വിഷമുണ്ടാവുന്നു, അത് കിട്ടുമ്പോൾ അപ്പം തന്നെ സന്തോഷിക്കുന്നു. അത്തരം ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രനായ പരമാത്മാവ് എന്താണ്? വളരെ കൂളായിട്ട് ഒരു സാക്ഷി രൂപത്തിലാണ് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്നത്. എന്താണോ ഇവന്റെ ആഗ്രഹം അതൊക്കെ നടക്കട്ടെ, എൻ്റെ രേത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാല് ഞാൻ അവന് അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ ചെയ്യാം എന്ന് ഉള്ള ഒരു ഇതുപോലെ നമ്മുടെ മനസ്സിലിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുക. എന്താഗ്രഹിക്കണം? ഭൗതികമായ ആഗ്രഹങ്ങളല്ല, ആത്മീയമായ ആഗ്രഹങ്ങളെ. ഭഗവാനെ, എനിക്ക് അങ്ങയിലേക്ക് എത്തിപ്പെടണേ എന്നാഗ്രഹിക്കുക. ഈ നരക ജീവിതത്തിൽ നിന്ന് ക്ലേശങ്ങളൊന്നുമില്ലാതെ എന്നെ മാറ്റണേ, എല്ലാ പാപങ്ങളും അങ്ങയുടെ നാമജപത്തിലൂടെ അത് ഹരിച്ചു കളയണമേ എന്നൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അത്തരം ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രനായ പരമാത്മാവ് വ്യക്തിഗത ആത്മാവിന് അതിൻ്റെ ആഗ്രഹം പോലെ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ പ്രവർത്തിക്കുന്നതിന് അനുവാദം നൽകുന്നു. അപ്പൊ നമ്മൾ പറയണം, എനിക്ക് ഓർമ്മയില്ലാത്ത പല പല സമയത്ത് നമ്മൾ എന്തെല്ലാം ക്രൂരകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ. തുമ്പിനെ പിടിച്ചായാലും അതിനെ കല്ലുകൊണ്ട് അടിച്ചു കൊന്നിട്ടുണ്ട്. ഓരോ കൃമികള് പച്ചക്കറി ലേവില് വന്നിരിക്കണം, അതിനൊക്കെ എടുത്ത് കല്ലുകൊണ്ടൊക്കെ കൊത്തി ഇതാക്കിയിട്ടുണ്ട്. അങ്ങനെ പല പല ക്രൂരകർമ്മങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലും പരമാത്മാവുണ്ട് എന്നൊരു ബോധമൊന്നും ആ ഒരു നാളിൽ നമ്മൾക്കില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ അതേപോലെ ഒരു കൊതു വന്നിരിക്കാനായിട്ട് നമ്മൾ കാത്തിരിക്കും, ഒറ്റടിക്ക് അതിന് പരലോകത്തേക്ക് അയക്കും. അപ്പൊ അതൊക്കെ നമ്മൾ എന്തൊക്കെയോ ഒരു ക്രൂര മനസ്സോടെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾക്ക് അങ്ങനെ അതിലും ഒരു പുഴുവിനെ കണ്ടാലും അകത്ത് അതിനെ വളരെ സൗമ്യമായിട്ടെടുത്ത് നമ്മൾ പുറത്തേക്ക് കളയും. അതേപോലെ കൊതു വന്നാല് അത് നമ്മളെ കടിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറും. അതായത് കൊതു വന്ന് കുറച്ച് ചോര എടുത്ത് പോട്ടെ, അതിന്റെ ഭക്ഷണം അത് നടത്തട്ടെ എന്ന് വിചാരിച്ചാല്. പക്ഷെ ഇപ്പോഴും അന്നും കൊതുണ്ടായിരുന്നു, ഇന്നും കൊതുണ്ട്. ഇപ്പൊ നമ്മളെ അത് ആക്രമിക്കാത്ത ഒരു അവസ്ഥയിലേക്ക്, എന്താണെന്നറിയില്ല. അങ്ങനെ നമ്മൾക്ക് അതിനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാലായിരിക്കാം കൊതു ആയാലും എന്തായാലും കുറേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറാനായിട്ട് ശ്രമിക്കണം അല്ലെ. എന്തെല്ലാം ക്രൂരകൃത്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമ്മളുടെ ആഗ്രഹം പോലെ പ്രവർത്തിക്കുന്നതിന് അനുവാദം നൽകുകയും അതിന്റെ പ്രവൃത്തികൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. നമ്മൾ ചിന്തിച്ചാൽ മതി, മറ്റുള്ളവരെ പറ്റി പൊട്ടത്തരം ചിന്തിച്ചാല് നമ്മൾക്ക് അത് നമ്മുടെ കുറ്റമായിട്ട് വരും. ഇപ്പൊ നമ്മൾ വിചാരിക്കണം ഒരാളെ കാണണം എന്ന് വിചാരിച്ചാല് അദ്ദേഹം അവിടെ നമ്മുടെ കൺമുന്നിൽ വരും. ഇന്നലെ ഞാൻ സിദ്ധമാതാജിനെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോഴത്തേനും സിദ്ധമാതാജി നമ്മുടെ മുന്നിൽ വന്നു. അത് അതിശയം തോന്നി ശരിക്കും. മാതാജി ഇവിടെ വരുന്ന വിചാരിച്ചല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നോക്കിയപ്പോഴത്തേനുണ്ട് സിദ്ധമാതാജി മുന്നിൽ വന്നിരിക്കണം. അത് ഭയങ്കര അതിശയായിട്ട് തോന്നി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ശ്ലോകം 48 പോകാം. അപ്പൊ നമ്മുടെ മനസ്സിനെ എപ്പോഴും നമ്മൾ പരമാത്മാവിന്റെ ആജ്ഞകൾക്ക് അനുസരിച്ച് ക്രമീകരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഓരോ ദിവസവും നമ്മളിങ്ങനെ മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയില്ല എപ്പോൾ സംഭവിക്കുന്നത്. നമ്മുടെ പരീക്ഷിത മഹാരാജാവിനായാലും ഖട്വാംഗ മഹാരാജാവിനായാലും അറിഞ്ഞു, ഖട്വാംഗന് ഒരു നിമിഷമുള്ളൂ എന്ന് അറിഞ്ഞു. അതേപോലെ പരീക്ഷിത മഹാരാജാവിന് 7 ദിവസം ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ അവരതിലേക്ക് നീങ്ങാറില്ല. നമുക്കറിയില്ല അടുത്ത മൊമെന്റ്, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അപ്പൊ എന്തുവേണം, എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക. ഇന്നലെ ഒരു ക്ലാസ് കേട്ടതിലുണ്ടായിരുന്നു, റിമെമ്പർ ഓൾവേസ് കൃഷ്ണ, നെവർ ഫോർഗെറ്റ്സ് ഹിം. നമ്മൾ റിമെമ്പർ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും റീമെമ്പർ ആയിത്തീരും. റിമെമ്പർ നമ്മൾ ഓർമ്മിച്ചില്ലെങ്കിൽ റീമെമ്പർ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ഒരു മെമ്പറായിട്ട് വരേണ്ടി വരും. അപ്പൊ റിമെമ്പറിൽ തന്നെ 2 ഇതായിട്ട് റിമെമ്പർ എന്ന് വെച്ചാൽ ഭഗവാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. അപ്പൊ ഭഗവാൻ നമ്മുടെ കർമ്മങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരാളായി തീരും. അല്ലെന്നുണ്ടെങ്കിൽ റീമെമ്പർ ആയിത്തീരും. നമ്മൾ വീണ്ടും ഭൗതിക ലോകത്തിൽ ജനിച്ച് മരിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കാം. ശ്ലോകം 48 വിദദാപിനിവേശോയം യദ്ഗുണേശ്വർത്ത ദൃഗ്വജഃ യഥാ മനോരഥ സ്വപ്ന സർവ ഐന്ദ്രിയഗംമൃഷ.
വിദദാഭിനിവേശോയം യദ്ഗുണേഷ്വർത്ഥ ദൃഗ്വജഃ യഥാ മനോരഥ സ്വപ്ന സർവമൈന്ദ്രിയഗമൃഷ വിദദ വിപലമായ അഭിനിവേശ സങ്കല്പം അയം അത് ഇത് യത് ഏത് ഗുണേഷു ഗുണങ്ങളിൽ അർത്ഥ വാസ്തവത്തിൽ ദൃക്വജഃ കാണുന്നതിൻ്റെയും സംസാരിക്കുന്നതിൻ്റെയും യഥ അതുപോലെ മനോരഥ ദിവാസ്വപ്നം പോലെ സ്വപ്നഃ സ്വപ്നം സർവം എല്ലാം ഐന്ദ്രിയകം ഇന്ദ്രിയങ്ങളാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് മൃഷ മിഥ്യ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. എന്താ വിവർത്തനം? ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളും അവയുടെ ഫലങ്ങളായ സുഖദുഃഖങ്ങളും വാസ്തവമായി കാണുന്നതും. ഹരേ കൃഷ്ണ. ആരാണ് വായിക്കണോ? വായിച്ചോളൂ. ആരാണെന്നറിയില്ല. ഫോൺ നമ്പറാണ് കാണുന്നത്. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. മ്യൂട്ട് ചെയ്ത് അൺമ്യൂട്ട് ചെയ്യും മാതാജി. ഹരേ കൃഷ്ണ. ശരി, ഓക്കെ മാതാജി. വിദദാഭിനിവേശോയം യദ്ഗുണേഷ്വർത്ഥദിഗ്വജാം യഥാ മനോർത്ഥസ്വപ്ന സർവമൈന്ദ്രിയകം മൃഷ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വായിക്കട്ടെ. വിദദാഭിനിവേശോയം യദ്ഗുണേഷ്വർത്ഥദൃഗ്വജഃ യഥാ മനോരഥ സ്വപ്ന സർവമൈന്ദ്രിയകം മൃഷ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തന ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളും അവയുടെ ഫലങ്ങളായ സുഖദുഃഖങ്ങളും വാസ്തവമായി കാണുന്നതും അവയെപ്പറ്റി പറയുന്നതും നിഷ്ഫലമാണ്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളും അവയുടെ ഫലങ്ങളായ സുഖദുഃഖങ്ങളും കാണുന്നതും അവയെപ്പറ്റി പറയുന്നതും നിഷ്ഫലമാണ്. എന്താണ്? ഭഗവാന്റെ തന്നെയാണ് ഭൗതിക ബാഹ്യശക്തിയാണ് ഭൗതിക പ്രകൃതി. അപ്പൊ ഭഗവാൻ അത് എല്ലാവർക്കും വേണ്ടി അതിനനുസരിച്ച് ക്രമീകരിച്ചിട്ടുള്ളതാണ്. അതിനെപ്പറ്റി നമ്മള് കംപ്ലൈന്റ് പറഞ്ഞിട്ട് കാര്യമില്ല. പകൽ സമയത്തെ മനസ്സ് അലഞ്ഞു തിരിയുമ്പോൾ ഒരു വ്യക്തി തനിക്ക് വളരെ പ്രാധാന്യം നൽകുന്ന മനോരഥങ്ങളിൽ മുഴുകുന്നതും രാത്രിയിൽ സുന്ദരിയായ ഒരു സ്ത്രീയുമൊത്ത് രമിക്കുന്നത് സ്വപ്നം കാണുന്നതും എല്ലാം മിഥ്യയാണ്. ഇതെല്ലാം അതായത് പകല് നമ്മളെ മനസ്സിൽ ഓരോരോ കാര്യങ്ങള് അങ്ങനെ പോണം ഇങ്ങനെ പോണം അങ്ങനെ പറഞ്ഞുകൊണ്ട് മനസ്സിനെ അലഞ്ഞു തിരിയാൻ വിടുകയാണ്. ഒരു വ്യക്തി തനിക്ക് വളരെ പ്രാധാന്യം നൽകുന്ന മനോരഥങ്ങളെ മുഴുകുന്നു. രാത്രിയിലോ സുന്ദരിയായ ഒരു സ്ത്രീയും ഒത്ത് രമിക്കുന്നത് സ്വപ്നം കാണുന്നു. ഇതെല്ലാം നേരം വെളുക്കുമ്പോ സുന്ദരി ഇല്ല അല്ലെ, അവനവന്റെ ഭാര്യ തന്നെയായിരിക്കും അടുത്ത് കിടക്കുന്നത്. അതുപോലെ ഭൗതികേന്ദ്രിയങ്ങളാൽ ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾ നിരർത്ഥകങ്ങളാണെന്ന് മനസ്സിലാക്കണം. അതുപോലെയാണ് ഭൗതികമായ ഇന്ദ്രിയങ്ങൾ. ഇതെല്ലാം ഒരു വൃക്ഷത്തിന്റെ ഛായ മാത്രമാണ്. ശരിയായ സുഖം എവിടെയാണ് ഇരിക്കുന്നത്? ശരിയായ സുഖം അതീന്ദ്രിയ സുഖമാണ്, ഭഗവാന്റെ അടുത്താണ്. അതിൻ്റെ ഒരു ഛായ മാത്രമാണ് ഈ ഭൗതിക ലോകം. ഇത് വെറും മിഥ്യയാണ്. അത് നമ്മള് ഭഗവത്ഗീതയില് പഠിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾ നിരർത്ഥകങ്ങളാണ്. ഒരു സമയത്ത് നമ്മൾക്ക് സുഖം തരുന്ന വസ്തുക്കള് മറ്റൊരു സമയത്ത് വളരെയധികം ദുഃഖത്തിന് ഇടയാക്കുന്നു അല്ലെ. കല്യാണം കഴിഞ്ഞു കഴിയുമ്പോ അയ്യോ ഭാര്യ അത്രയും അല്ലെ ഭർത്താവ് എന്തൊരു നല്ല ഇതാണ് നമ്മൾ അറിയണില്ല, ഉള്ളിൽ എങ്ങനെയാണെന്നുള്ളത് അറിയണില്ല. കുറെ നാള് കഴിയുമ്പോ ആ പുറമൂടിയൊക്കെ പോകുമ്പോഴായിരിക്കും ഉള്ളിലെ കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോ എൻ്റെ കൃഷ്ണ ഇതാണോ ഞാൻ മനസ്സിലാക്കിയിരുന്ന ആ ഒരു ഇത് നമ്മൾ ആഗ്രഹിച്ചിരുന്നത് ഇതാണോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതില് പഴിചാരും. ഭാവാർത്ഥം ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾ യഥാർത്ഥങ്ങളല്ല. അതിനാൽ ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പങ്ങൾക്ക് അതീതമായ സുഖത്തെക്കുറിച്ച് ഭഗവത്ഗീത പറയുന്നു. സുഖം ആത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യം അതീന്ദ്രിയം. സുഖം ആത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യം അതീന്ദ്രിയം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പരിശുദ്ധങ്ങളാകുമ്പോൾ അവ അതീന്ദ്രിയങ്ങളാകുന്നു. അതീന്ദ്രിയമായ ഇന്ദ്രിയങ്ങളുടെ യജമാനനായ ഋഷികേശൻ. നമ്മുടെ ഇന്ദ്രിയങ്ങള് നമ്മൾക്കല്ല ഇത് കിട്ടേണ്ടത്. ഏതാണ്?
നമ്മൾക്ക് ഭഗവാനെയാണ് സന്തോഷിപ്പിക്കേണ്ടത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കണം. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനിൽ അർപ്പിച്ച ആളാണ് ആര്? ആ രാജാവ് ഏതാണ്? അംബരീഷ മഹാരാജാവ് അല്ലെ? അംബരീഷ മഹാരാജാവ് എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ശരണാഗതി പ്രാപിച്ചാണ്. അതുപോലെ നമ്മൾക്ക് പറ്റുന്നത് പോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് പരിശുദ്ധങ്ങളാകുമ്പോൾ അവ അതീന്ദ്രിയങ്ങളാകുന്നു. അപ്പൊ അതീന്ദ്രിയ സുഖം അനുഭവിക്കാനായിട്ട് ഉതകുന്നു. അതിനെന്ത് വേണം? നമ്മള് സത്വഗുണത്തിലേക്കെങ്കിലും എത്തണം. സത്വഗുണത്തിലും പോരാ, സത്വഗുണത്തിലായാലും നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നല്ലതായിരുന്നു കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്തിരി ഒരു അഹങ്കാരം വരും. ആ അഹങ്കാരം പോലും ഇല്ലാതെ ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള് അതീന്ദ്രിയമാകുന്നത്. സത്വഗുണത്തിലും അല്ലാണ്ട് നമ്മൾക്ക് എല്ലാത്തിനേലും മികച്ചതാവണം, അങ്ങനെയാവണം അങ്ങനെയാവണം, അങ്ങനെ കുറെ എല്ലാവരെയും പുകഴ്ത്തൽ കേൾക്കണം, അങ്ങനെയൊക്കെ ആവുമ്പോൾ അതിലും നമ്മൾക്ക് നല്ലതും ചിതയും വരാം. അതിനേക്കാൾ മികച്ച് ഗോസ്വാമിമാരെ പോലെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഗോസ്വാമിമാരെ പോലെ എന്താവണം? ഇന്ദ്രിയങ്ങളുടെ യജമാനനായ ഋഷികേശന്റെ ഭഗവാന്റെ സേവനങ്ങളിൽ വ്യാപൃതമാകുമ്പോൾ അതീന്ദ്രിയ ആനന്ദം ഉളവാകുന്നു. സൂക്ഷ്മമായ മനസ്സിലൂടെ നാം കെട്ടിച്ചമയ്ക്കുന്ന, സൂക്ഷ്മമാണ് നമ്മുടെ മനസ്സ്, നമ്മൾ ഓരോരോ കാര്യങ്ങൾ കെട്ടിച്ചമച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും, അങ്ങനെ സുഖദുഃഖങ്ങൾ യഥാർത്ഥങ്ങളല്ല. അങ്ങനെ കിട്ടുന്ന സുഖദുഃഖങ്ങള് വെറും വെള്ളത്തില് ഒരു കല്ല് വീഴുമ്പോൾ ഉണ്ടാകുന്ന ഓളം പോലെ. അപ്പൊ ഇത് വരും, കുറച്ച് ആ കല്ല് താഴേക്ക് ഇറങ്ങിപ്പോയാല് അത് തീർന്നു. അവ സാങ്കല്പികമായ കെട്ടുകഥകൾ മാത്രമാണ്. അതിനാൽ മാനസിക ഭാവനകളിലൂടെ സുഖങ്ങൾ നെയ്തുകൂട്ടി അവയിൽ മുഴുകരുത്. എന്നെങ്കിൽ തൈരും കൊണ്ടുപോണ തൈര് കാര്യത്തില് ഇതാവും, ഈ തൈര് വിറ്റ് ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം ഇതായി വീട് കെട്ടണതും അതെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് ഒരു കല്ലിൽ തട്ടി കാല് ഇതായോടുകൂടി അയ്യോ എന്ന് പറഞ്ഞ് കുടത്തിന്റെ പിടിവിട്ട് കുടം പൊട്ടി തകർന്ന് എല്ലാം പോയ പോലെ അയ്യൊരവസ്ഥയിലാണ് നമ്മൾ എത്തിച്ചേരുക. അപ്പൊ സാങ്കല്പികമായ കെട്ടുകഥകൾ മാത്രമാണ്. അതിനാൽ മാനസിക ഭാവനകളിലൂടെ സുഖങ്ങൾ നെയ്തുകൂട്ടി അവയിൽ മുഴുകരുത്. അതിന് പകരം എന്ത് വേണം? മനസ്സിന് ഋഷികേശ ഭഗവാൻ കൃഷ്ണന്റെ സേവനങ്ങളിൽ ഏർപ്പെടുത്തണം. അപ്പോൾ യഥാർത്ഥ പരമാനന്ദകരമായ ജീവിതം അനുഭവം കിട്ടിയാൽ കിട്ടി, അല്ലെന്നുണ്ടെങ്കിൽ എന്താ? ഭഗവാന്റെ നിശ്ചയം അതായിരിക്കാം. നമ്മൾക്ക് അതുപോലെ നോക്കാം. അടുത്ത ഇത് കിട്ടുമ്പോൾ നമുക്കൊരവസരം ഭഗവാൻ തരാതിരിക്കില്ല എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. അത് വീട്ടിൽ ആരിൽ നിന്നായാലും നമ്മൾ വിചാരിക്കുക ഭഗവാന്റെ ഇച്ഛ ഇതായിരിക്കും. അപ്പൊ ദുഃഖിക്കാല് നമ്മള് ദുഃഖിക്കുന്നവരെ കുറിച്ചോർത്ത് നമ്മൾ ദുഃഖിച്ചിട്ടും കാര്യമില്ല, സുഖിക്കുന്നവരെ കുറിച്ചോർത്ത് നമ്മൾ അസൂയപ്പെട്ടിട്ടും കാര്യമില്ല. അത് ഭഗവാന്റെ നിശ്ചയം എന്നൊരു ചിന്തയിലൂടെ നമ്മൾ കടന്നു പോകാൻ ശ്രമിച്ച് ഭഗവാന് മനസ്സിലാക്കണം അത് അങ്ങനെ ആയിത്തീരട്ടെ, തദാസ്തു എന്നുള്ളൊരു അനുഗ്രഹം നമ്മൾക്ക് എന്നാണോ ലഭിക്കുന്നത് അന്ന് നമ്മൾക്ക് അതീന്ദ്രിയമായ ഒരു സ്വസ്ഥത മനസ്സിന് ലഭിക്കും. അപ്പോൾ യഥാർത്ഥ പരമാനന്ദകരമായ ജീവിതം അനുഭവവേദ്യമാകും. അഭാമ സോമം അമൃത അഭൂമ അപ്സരോഭിർ വിഹരാമ എന്നൊരു വൈദിക പ്രസ്താവനയുണ്ട്, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. സങ്കല്പങ്ങളുടെ രഥത്തിലേറി സ്വർഗീയ ലോകങ്ങളിലെത്തി അവിടെയുള്ള സുന്ദരികളായ യുവതികളുമൊത്ത് സോമരസം പാനം ചെയ്ത് രമിക്കുന്നതാണ് ഇതിലെ പരാമർശം. എന്താണ്? നമ്മള് സങ്കല്പം ഓർത്ത് സങ്കല്പങ്ങളുടെ ആ രഥത്തിൽ കയറിക്കഴിഞ്ഞ് എവിടേക്ക് പോവുകയാണ്? സ്വർഗീയ ലോകങ്ങളില്. എപ്പോഴും നമ്മള് ദുഃഖം തരണേ എന്ന് പ്രാർത്ഥിക്കാറില്ല. അത് കുന്തിദേവിയെ പോലെയുള്ള മഹാത്മാക്കളാണ്. അതും നമ്മൾക്ക് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകളും ഉണ്ടെന്നുള്ളത്. അതായത് കുന്തിദേവി എന്താ പറഞ്ഞത്? കൃഷ്ണ, എനിക്ക് സുഖം എപ്പോഴും നീ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, നീ പോകുകയാണെങ്കിൽ എപ്പോഴും ഞങ്ങൾക്ക് ദുഃഖം തരാനായിട്ട് ശ്രമിക്കണേ. എന്താണ്? ആ സമയത്ത് വീണ്ടും വീണ്ടും ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ദുഃഖം തരാൻ പ്രാർത്ഥിച്ച കുന്തി മഹാറാണിയെ പോലെയുള്ളവര് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതേസമയം നമ്മളാണെങ്കിൽ എപ്പോഴും എനിക്ക് ദുഃഖം വേണ്ട, ഞാൻ ജീവിച്ചിരിക്കല് എല്ലാവരും സുഖത്തോടു കൂടി കഴിയട്ടെ എന്നാണ് നമ്മള്
അത് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഭഗവാൻ ചിലപ്പോ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. മറ്റുള്ളവരുടെ ദുഃഖം കണ്ടുകൊണ്ട് നമ്മള് ഇവിടെ ഇരുത്തരുതേ എന്ന് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. പക്ഷേ എന്താണ്, സങ്കല്പങ്ങളുടെ രഥത്തിലെ സ്വർഗീയ ലോകങ്ങളിലെത്തി അവിടെയുള്ള സുന്ദരികളായ യുവതികളുമൊത്ത് സോമരസം പാനം ചെയ്ത് രമിക്കുന്നതാണ് ഈ വേദത്തിലെ പരാമർശം. അത്തരം ഭാവന സുഖങ്ങൾക്ക് ഒരു മൂല്യവുമില്ല. ഭഗവത്ഗീത 7:23 സ്ഥിരീകരിക്കുന്നു, അന്ധബന്ധോ ഫലം തേശാം തദ്ഭവതി അല്പമേധസ. അല്പബുദ്ധികളാണ് നമ്മള് ദേവന്മാരെയൊക്കെ ഉപാസിക്കുന്നതിനാണ്. അവരിൽ നിന്ന് നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ലഭിക്കണേ, അനുഗ്രഹങ്ങൾ ലഭിക്കണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പബുദ്ധികളായ ആളുകൾ ദേവന്മാരെ ഉപാസിക്കുന്നു. അവയുടെ ഫലങ്ങൾ പരിമിതങ്ങളാണ്. അവരെ ശല്യപ്പെടുത്തുമ്പോൾ ശരി കുറച്ച് കൊടുത്തോളാൻ ഭഗവാൻ ആജ്ഞ കൊടുക്കും. അപ്പൊ അതിനനുസരിച്ച് ആ ദേവന്മാര് കുറച്ച് ഫലം നൽകും. അത് കഴിഞ്ഞു കഴിയുമ്പോ വീണ്ടും നമ്മള് ആ ദേവിയുടെ അടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ പിന്നെ നോക്കുമ്പോ പറയാ, എന്നോടത്ത് പോയാല് നല്ല ഫലം കിട്ടും. നമ്മള് വിളിപ്പുറത്താണ് ആ ദേവി. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടേക്ക് ഓടും. അയ്യോ എന്നാ ഞാനും പോരുന്നുണ്ട് നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞ് നമ്മൾ അവിടേക്ക് ഓടും. അവിടെ ചെന്ന് കുറെ പൂജകളും വഴിപാടുകളും അവിടെ കാണുന്നതും സന്താനലബ്ധിയായാലും പുത്രകാമേഷ്ടിയായാലും ഇതൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് അവിടെ വന്ന് അപ്പോഴത്തേനും വേറൊരാൾ പറയും, ഇവിടെ ഒന്നും പോയിട്ട് കാര്യമില്ല, നമ്മൾ ഇന്നോടത്ത് പോയാല് എല്ലാം നമ്മൾ വിചാരിക്കുന്നൊക്കെ നടക്കും. അപ്പൊ അങ്ങോട്ടായി നമ്മുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ അന്ധബന്ധു ഫലം തേശാം തദ്ഭവതി അല്പമേധസ. അത് ആ ഏത് ദേവിമാരാണെങ്കിലും ദേവന്മാരായാലും ഉപാസിക്കുന്നത് അവയുടെ ഫലങ്ങൾ എന്താണ്, പരിമിതമാണ്. അതേസമയം ഭഗവാനെയാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ഭഗവാൻ ധാമത്തിലേക്ക് എത്തണം, ഭഗവാന്റെ സേവ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മള് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാല് നമ്മളുടെ ഭൗതിക ദുഃഖങ്ങളും ഭഗവാൻ കാണും. നമുക്ക് നമ്മളുടെ കർമ്മത്തിനനുസരിച്ചുള്ള ഫലം ഭഗവാൻ തരും. നമ്മളെ കൂടുതൽ കർമ്മങ്ങളിൽ ബന്ധിക്കാതെ ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. കാമ്യകർമ്മങ്ങളിലൂടെയോ ദേവാരാധനയിലൂടെയോ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടി ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാൽ പോലും അയാളുടെ സ്ഥിതി അന്ധവത് അഥവാ നശ്വരമാണ്. അത് ഭഗവത്ഗീത അപലപിക്കുന്നു. ഭഗവാൻ അപലപിച്ചുകൊണ്ട് പറയുന്നു ഭഗവത്ഗീതയിലൂടെ. ഈ രീതിയിൽ അവൻ ആസ്വദിക്കുന്ന സന്തോഷം സ്വപ്നത്തിൽ ഒരു സുന്ദരിയെ ആലിംഗനം ചെയ്യുന്നത് പോലെയാണ്. അല്ലെ, സ്വപ്നത്തിലാണ് സുന്ദരിയെ കെട്ടിപ്പിടിച്ച് കിടന്ന് എണീറ്റ് വരുമ്പോ സ്വന്തം ഭാര്യയുടെ മുഖം കാണുന്നതോടുകൂടി ആ സന്തോഷമൊക്കെ മാറ്റി ഒറ്റ തട്ട് കൊടുത്തിട്ട് എഴുന്നേറ്റ് പോണത് പോലെ. അല്ലെ, സ്വപ്നത്തിൽ ഒരു സുന്ദരിയെ ആലിംഗനം ചെയ്യുന്നത് പോലെയാണ്. അല്പസമയത്തേക്ക് അത് സുഖകരമായേക്കാം. പക്ഷേ അതിന്റെ അടിസ്ഥാന തത്വം എന്താണ്, മിഥ്യയാണ്. അത് വെറും സ്വപ്നം മാത്രമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി വിലപിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തണം. ഭൗതിക ലോകത്തിലെ സുഖദുഃഖ സങ്കല്പങ്ങളെ എപ്പോഴും സ്വപ്നങ്ങളോട് സാദൃശ്യപ്പെടുത്തുന്നു. അതാണ് നമ്മൾ പറഞ്ഞത്, ആധ്യാത്മിക ലോകത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഈ ഭൗതിക ലോകം. അപ്പൊ ഇവിടുത്തെ സുഖദുഃഖങ്ങളെല്ലാം താൽക്കാലികമാണ്. ശരിയായ സുഖദുഃഖ ഉള്ളത് അതീന്ദ്രിയ ലോകത്തിലാണ്. അവിടേക്ക് പോകാനാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് ഈ ട്രെയിനിൽ കയറിയിരിക്കുന്നത്. അല്ലെ, ഭൗതികേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് സുഖം നേടുന്ന സങ്കല്പങ്ങളുടെ എല്ലാം പശ്ചാത്തലം മിഥ്യയാകയാൽ അവ നിരർത്ഥകങ്ങളാണ്. അപ്പൊ ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അപ്പൊ 10 ഇന്ദ്രിയങ്ങളെ നമ്മൾ ഇന്ന് നോക്കി, ആ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം, സുഖം തേടാനായിട്ട് ചിന്തിക്കുന്നത് എന്താണ്, അതെല്ലാം നിരർത്ഥകങ്ങളാണ്, അർത്ഥമില്ലാത്തതാണ്. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. അപ്പൊ ഇന്ന് പറഞ്ഞത് നമ്മള് 10 ഇന്ദ്രിയങ്ങളെ കുറിച്ചാണ്. ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയം, ചെവി, ത്വക്ക്, മൂക്ക്, കണ്ണ്, നാവ്, മൂക്ക്, അത് ജ്ഞാനേന്ദ്രിയങ്ങള്. വാക്ക്, കൈകാൽ, ഗുദം, ജനനേന്ദ്രിയം, ആ 10 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മള് ഭഗവാനിലേക്ക്, ഋഷികേശനായ ഭഗവാനെ സേവിക്കാനായിട്ട് ശ്രമിക്കണം. ഹരേ കൃഷ്ണ.